ഡിയർ സ്റ്റുഡൻസ്, ടെൻത്ത് സ്റ്റാൻഡേർഡിലെ തേർഡ് ചാപ്റ്ററായ സാധ്യതകളുടെ ഗണിതം എന്ന ചാപ്റ്ററാണ് നമ്മളിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ നമുക്ക് ഈ ചാപ്റ്ററിൽ പഠിക്കാനുള്ളൂ. അപ്പോൾ ഈ ചാപ്റ്ററിൽ നമുക്ക് സാധ്യതകളെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. എന്താണ് സാധ്യത? ഇപ്പോൾ ഇന്ന് മഴ പെയ്യാൻ സാധ്യത ഉണ്ടോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്താ ആൻസർ പറയാം? രണ്ട് ആൻസർ പറയും, ഒന്നുകിൽ മഴ പെയ്യും അല്ലെങ്കിൽ മഴ പെയ്യില്ല. അപ്പോൾ അവിടെ എത്ര സാധ്യത, എത്ര ചാൻസ് ആണ് അവിടെ ഉള്ളത്? രണ്ട് ചാൻസ് ആണ് അല്ലേ, രണ്ട് സാധ്യതയാണുള്ളത്. അപ്പോൾ ആകെ സാധ്യത അവിടെ എത്രയാണ്? രണ്ട് സാധ്യതയാണുള്ളത്, ഒന്നുകിൽ മഴ പെയ്യും അല്ലെങ്കിൽ മഴ പെയ്യില്ല. അപ്പോൾ അതിൽ മഴ പെയ്യാനുള്ള സാധ്യത എത്ര എന്ന് ചോദിച്ചാൽ നമ്മൾ എന്താ പറയുക? അതിനെ നമ്മൾ സംഖ്യയായിട്ട്, സംഖ്യാപരമായിട്ട് വിശകലനം ചെയ്യുക. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പറയുകയാണെങ്കിൽ, എന്തെങ്കിലും ഒരു പ്രായോഗിക സന്ദർഭങ്ങളിൽ നമ്മൾ സാധ്യതയെ സംഖ്യാപരമായി വിശകലനം ചെയ്യുക. അതാണ് നമുക്ക് ഈ ചാപ്റ്ററിൽ പഠിക്കുന്നത്, ഈ ചാപ്റ്ററിലൂടെ പഠിക്കാനുള്ളത് അതാണ്. അപ്പോൾ ഇവിടെ മഴ പെയ്യാനുള്ള സാധ്യത എന്ന് പറയുമ്പോൾ അതിനെ നമ്മൾ സംഖ്യാപരമായിട്ട് ഭിന്നസംഖ്യകളായിട്ട് എഴുതുകയാണ് ചെയ്യുന്നത്. അവിടെ ആകെ രണ്ട് സാധ്യതകളാണുള്ളത്. അതിൽ മഴ പെയ്യാനുള്ള സാധ്യത എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് പറയാം? ഒരു ചാൻസേ അവിടെ ഉള്ളൂ മഴ പെയ്യാൻ, മറ്റേ ചാൻസ് മഴ പെയ്യാതിരിക്കാനാണ്. അപ്പോൾ നമ്മൾ രണ്ടിൽ ഒന്നാണ്. അപ്പോൾ മഴ പെയ്യാനുള്ള സാധ്യത എന്ന് പറയുമ്പോൾ 1/2. ഇനി മഴ പെയ്യാതിരിക്കാനുള്ള സാധ്യത എത്ര? അതും എത്ര തന്നെയാണ്, 2/1 അല്ലേ. അപ്പോൾ 1/2 തന്നെ നമ്മൾ എഴുതും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള സംഭവം, അപ്പോൾ മഴ പെയ്യലും മഴ പെയ്യാതിരിക്കാനൊക്കെ പറയുമ്പോൾ അതിന് ഒരു സാധ്യതയുള്ളൂ, ഒരു ചാൻസ് ആണുള്ളത്. അപ്പോൾ അത് നമ്മൾ മുകളിൽ എഴുതും, ഡിവൈഡഡ് ബൈ ആകെ സാധ്യത ഇവിടെ എഴുതും, താഴെയും എഴുതും. അപ്പോൾ ഒരു സംഭവത്തിൻ്റെ സാധ്യത എന്ന് പറഞ്ഞാൽ അനുകൂല സാധ്യതകൾ ബൈ ആകെ സാധ്യതകൾ എന്നാണ് നമ്മൾ പറയാം. ഒരു സംഭവത്തിൻ്റെ സാധ്യത എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഇനി ഒരു എണ്ണങ്ങളായിട്ട് എടുക്കുകയാണെങ്കിൽ, ആവശ്യമുള്ള സംഭവങ്ങളുടെ എണ്ണം ഡിവൈഡഡ് ബൈ ആകെ എണ്ണം, അങ്ങനെയാണ് നമ്മൾ സാധ്യതയെ സംഖ്യാപരമായി എഴുതുക. അപ്പോൾ നമുക്കൊരു ക്വസ്റ്റ്യൻ നോക്കാം. പേജ് നമ്പർ 71 ഫസ്റ്റ് ക്വസ്റ്റ്യനാണ് ചെയ്യാൻ പോകുന്നത്. ഒരു പെട്ടിയിൽ 6 കറുത്ത പന്തും 4 വെളുത്ത പന്തും ഉണ്ട്. ഇതിൽ നിന്നും ഒരു പന്തെടുത്താൽ അത് കറുത്തതാകാനുള്ള സാധ്യത എത്ര, വെളുത്തതാകാനുള്ള സാധ്യത എത്ര? അപ്പോൾ അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ എളുപ്പത്തിനായിട്ട് ഒരു പെട്ടി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു ബോക്സ് വരച്ച് വെക്കുക. അതിൽ നമ്മളോട് പറഞ്ഞത് 6 കറുത്ത പന്തുണ്ട് എന്നാണ്. അപ്പോൾ ബ്ലാക്ക് പന്തുകൾ, ബ്ലാക്കിന് ഞാനിവിടെ ബി എന്ന് കൊടുത്തു, 6 ആണുള്ളത്. 4 വെളുത്ത പന്തുകളുണ്ട്, അപ്പോൾ വൈറ്റ് എന്നുള്ളതിന് ഞാൻ W എന്ന് കൊടുത്തു, 4 ആണുള്ളത്. അപ്പം ആ തന്ന ക്വസ്റ്റ്യനിലുള്ള എണ്ണം നമ്മളവിടെ എഴുതി വെച്ചു, 6 ബ്ലാക്കും 4 വൈറ്റും. ഇനി നമ്മൾ എഴുതേണ്ടത് ടോട്ടൽ എത്രയാണ്, ഈ ബോക്സിലുള്ള ടോട്ടൽ എണ്ണം എത്രയെന്നുള്ള എഴുതുക. 6 ഉം 4 വേണ്ട, ഇതാൽ നമുക്ക് 10 എന്ന് കിട്ടും. അപ്പോൾ ഇനി ചോദ്യം ഇതാണ്, ഇതിൽ നിന്ന് നമ്മളൊരു പന്ത് എടുക്കുകയാണ്, അപ്പോൾ അത് കറുത്തതാകാനുള്ള സാധ്യത എത്ര? അപ്പോൾ കറുത്തതാകാനുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള കറുപ്പ് ബോളുകളുടെ എണ്ണം, കറുത്ത പന്തുകളുടെ എണ്ണം എത്രയാണ്? 6 ആണ്. അപ്പോൾ അത് നമ്മൾ ആദ്യം എഴുതി കൊടുക്കും. 6/ ആകെ എണ്ണാണ് നമ്മൾ താഴെ എഴുതി കൊടുക്കുക, 6/10. അപ്പോൾ 6/10 ഒന്നുകിൽ 0.6 എന്ന് എഴുതാം, അല്ലെങ്കിൽ നമുക്ക് ഭിന്നസംഖ്യ ആയിട്ട് തന്നെ വേണമെങ്കിൽ എഴുതാൻ സാധിക്കും. ഇതിനെ നമുക്ക് മാക്സിമം പറ്റുന്നത്രയും ചെറുതാക്കി കൊണ്ടുവരാം. അപ്പോൾ ഇതിനെ രണ്ടിനെയും നമുക്ക് അംശത്തിനെയും ഛേദത്തിനെയും നമുക്ക് 2 ഹരിക്കാൻ സാധിക്കും. അപ്പോൾ 6 കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് 3 എന്ന് കിട്ടും, 10 കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് 5 എന്ന് കിട്ടും. 3/5 ഇവിടെ കറുത്ത പന്ത് കിട്ടാനുള്ള സാധ്യത. ഇനി വെളുത്ത പന്ത് കിട്ടാനുള്ള സാധ്യത എത്ര? അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം നമ്മൾ എന്താ എഴുതേണ്ടത്? വെളുത്ത പന്തുകളുടെ എണ്ണമാണ് നമ്മൾ മുകളിൽ എഴുതുക. അപ്പോൾ വെളുത്ത പന്തുകളുടെ എണ്ണം ഇവിടെ 4 ഡിവൈഡഡ് ബൈ ആകെ എണ്ണമാണ് നമ്മൾ താഴെ എഴുതുക, 4/10. അപ്പോൾ ഈ ആകെ എണ്ണം കൊണ്ടുപോയി മുകളിൽ എഴുതിയിട്ട് 4 താഴെ എഴുതാൻ പാടില്ല, അങ്ങനെ എഴുതിയാൽ തെറ്റാണ്. 10/4 ചാൻസ് ആണ് നമുക്ക് വെള്ളപ്പന്താവാനുള്ള ചാൻസ്. അപ്പോൾ 4/10 എന്നാണ് നമ്മൾ എഴുതുക. അപ്പോൾ ഇതിനെ നമ്മൾ ചെറുതാക്കുമ്പോൾ മുകളിലെയും താഴെയും നമുക്ക് എത്ര കൊണ്ട് ഹരിക്കാം? 2 ഹരിക്കാൻ പറ്റും. അപ്പോൾ 4 കൊണ്ട് ഹരിച്ചാൽ 2 എന്ന് കിട്ടും, 10 കൊണ്ട് ഹരിച്ചാൽ 5 എന്ന് കിട്ടും. അപ്പം 2/5 എന്ന് ആൻസർ കിട്ടും. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ നോക്കാം. ഒരു ബോക്സിൽ 9 കറുത്ത മുത്തുകളും 4 വെളുത്ത മുത്തുകളും ഉണ്ട്.
ഒരു ബോക്സിൽ 9 കറുത്ത മുത്തുകളും 4 വെളുത്ത മുത്തുകളും ഉണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ അത് എഴുതി വെക്കുക. കറുത്ത മുത്തുകൾ എത്ര എണ്ണ അവിടെ ഉള്ളത്? 9 എണ്ണമാണ്. വെളുത്ത മുത്തുകളുള്ളത് 4 എണ്ണമാണ്. വൈറ്റ് ഈക്വൽ ടു 4. രണ്ടാമത്തെ ബോക്സിൽ 8 കറുപ്പും 6 വെളുത്ത മുത്തുകളുമുണ്ട്. അപ്പോൾ അതിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, കണ്ണടച്ചുകൊണ്ട് ആദ്യത്തെ ബോക്സിൽ നിന്നും ഒരു മുത്തെടുത്താൽ അത് കറുപ്പാകാനുള്ള സാധ്യത എത്ര? അതിൽ ബി ക്വസ്റ്റ്യൻ, വെളുപ്പാവാനുള്ള സാധ്യത എത്ര? അപ്പോൾ നമ്മൾ ഒന്നാമത്തെ ബോക്സാണ് ഇവിടെ വരച്ചത്. രണ്ട് ബോക്സ് ഉണ്ട് അവിടെ, എല്ലാം ഒന്നാമത്തെ ബോക്സ് നമ്മളിവിടെ വരച്ചിട്ടുണ്ട്. അതിൽ 9 ബ്ലാക്കും 4 വൈറ്റും മുത്തുകളാണുള്ളത്. അപ്പോൾ അതിൽ എ ക്വസ്റ്റ്യൻ, കണ്ണടച്ചുകൊണ്ട് ഇതിൽ നിന്നൊരു മുത്തെടുത്താൽ അത് കറുപ്പാകാനുള്ള സാധ്യത എത്ര? അപ്പോൾ നമ്മൾ ആദ്യം തന്നെ എന്താ എഴുതുന്നത്? കറുത്ത മുത്തുകളുടെ എണ്ണമാണ് നമ്മൾ അംശമായിട്ട് എഴുതുക. അപ്പോൾ 9 ഡിവൈഡഡ് ബൈ, അപ്പോൾ ബോക്സ് എഴുതിയതിന് ശേഷം നമ്മൾ ആദ്യം അതിലുള്ള ടോട്ടൽ മുത്തുകളുടെ എണ്ണം അവിടെ എഴുതി കൊടുക്കണം. 9 4 ആഡ് ചെയ്താൽ നമുക്ക് 13 എന്ന് കിട്ടും. അപ്പോൾ എ ക്വസ്റ്റ്യൻ, കറുപ്പാകാനുള്ള സാധ്യത എത്ര? അപ്പോൾ നമ്മൾ എന്ത് എഴുതും? 9 ബൈ 13. ഇനി അതിൽ ബി ക്വസ്റ്റ്യൻ, വെളുത്തതാവാനുള്ള സാധ്യത എത്ര? അപ്പോൾ നമ്മൾ എന്ത് എഴുതുക? അവിടെ വെളുത്ത മുത്തുകളുടെ എണ്ണം 4 ആണ്. 4 ഡിവൈഡഡ് ബൈ ആകെ മുത്തുകളുടെ എണ്ണമാണ് താഴെ എഴുതി കൊടുക്കുക. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള മുത്തുകളുടെ എണ്ണം, നമുക്ക് വെള്ളയാണ് കിട്ടണമെങ്കിൽ നമ്മൾ വെള്ള മുത്തുകളുടെ എണ്ണമാണ് മുകളിൽ എഴുതുക, ആകെ മുത്തുകളുടെ എണ്ണമാണ് നമ്മൾ താഴെ എഴുതി കൊടുക്കുക. അപ്പോൾ എയും ബിയും ക്വസ്റ്റ്യൻ കഴിഞ്ഞു. ഇനി സി ക്വസ്റ്റ്യൻ, രണ്ടാമത്തെ ബോക്സിൽ നിന്നും ഒരു മുത്തെടുത്താൽ അത് കറുത്തതാകാനുള്ള സാധ്യത എത്ര, വെളുത്തതാകാനുള്ള സാധ്യത എത്ര? സി ക്വസ്റ്റ്യൻ ആണത്. രണ്ടാമത് ഒരു ബോക്സ് ഉണ്ട്, അപ്പോൾ രണ്ടാമത്തെ ബോക്സ് ഒന്ന് നമ്മൾ വരച്ചു കൊടുക്കുക. അപ്പോൾ ഇത് സി ക്വസ്റ്റ്യൻ്റെ ആൻസറാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ രണ്ടാമത്തെ ബോക്സിൽ ഉള്ള മുത്തുകളുടെ എണ്ണം ആദ്യം എഴുതി കൊടുക്കാം. 8 കറുത്ത മുത്തുകളുണ്ട്, ബ്ലാക്ക് 8 ആണ്, ഇവിടെ വൈറ്റ് 6 ഉം ആണ്. അപ്പോൾ ടോട്ടൽ മുത്തുകളുടെ എണ്ണം നമ്മൾ താഴെ എഴുതി കൊടുക്കുക. 8 6 14. അപ്പോൾ അതിൽ ചോദ്യം, രണ്ടാമത്തെ ബോക്സിൽ നിന്ന് ഒരു മുത്തെടുത്താൽ അത് കറുത്തതാകാനുള്ള സാധ്യത എത്ര? അപ്പോൾ ഇവിടെ ബ്ലാക്ക് 8 എണ്ണമാണുള്ളത്. അപ്പോൾ നമുക്ക് 8 ബൈ 14 എന്ന് കിട്ടും. ഇനി അതിൽ നിന്ന് നമുക്ക് വെളുത്തത് കിട്ടാനുള്ള സാധ്യത, അപ്പോൾ ഈ 8 ബൈ 14 നമുക്ക് ചെറുതാക്കാൻ സാധിക്കും. 2 നമുക്ക് 2 കൊണ്ട് ഹരിക്കുക, അപ്പോൾ 4 ബൈ 7 എന്ന് കിട്ടും. ഇനി അതിൽ നിന്ന് തന്നെ വെളുത്ത മുത്ത് കിട്ടാനുള്ള സാധ്യത എന്ന് പറയുമ്പോൾ, വെളുത്ത മുത്തുകളുടെ എണ്ണം ഇവിടെ 6 ആണ്. അപ്പോൾ 6 ഡിവൈഡഡ് ബൈ 14. അപ്പോൾ എത്ര നമുക്ക് ആൻസർ കിട്ടുക? 2 നമ്മൾ 2 കൊണ്ട് ഹരിക്കുമ്പോൾ മുകളിലും താഴെയും നമ്മൾ 2 കൊണ്ട് ഹരിക്കുക. അപ്പോൾ 3 ബൈ 7 എന്ന് ആൻസർ കിട്ടും. ഇനി അതിൽ ഒരു ക്വസ്റ്റ്യൻ കൂടിയുണ്ട്. ഏത് ബോക്സിൽ നിന്ന് എടുത്താലാണ് കറുപ്പ് കിട്ടാൻ സാധ്യത കൂടുതൽ? അപ്പോൾ ആദ്യം തന്നെ നമ്മൾ രണ്ട് ബോക്സിൽ നിന്നും, ഒന്നാമത്തെ ബോക്സിൽ നിന്ന് ബ്ലാക്ക് കിട്ടാനുള്ള സാധ്യത നമ്മളവിടെ കണ്ടെത്തിയിട്ടുണ്ട്. അതേ നമ്മൾ കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ട്. 9 ബൈ 13 ആണെന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഒന്നാമത്തെ ബോക്സിൽ നിന്ന് ബ്ലാക്ക് കിട്ടാനുള്ള സാധ്യത 9 ബൈ 13 ആണെന്ന് നമ്മളിവിടെ അതേ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നും കൂടി ഇങ്ങോട്ട് എടുത്ത് എഴുതാണ്. ഒന്നാമത്തെ ബോക്സിൽ നിന്നും ബ്ലാക്ക് കിട്ടാനുള്ള സാധ്യത 9 ബൈ 13. അപ്പോൾ രണ്ടാമത്തെ ബോക്സിൽ നിന്നും ബ്ലാക്ക് കിട്ടാനുള്ള സാധ്യത 8 ബൈ 14 ആണ്. അപ്പോൾ ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല ഇതിൽ ഏതാ വലുത് ഏതാ ചെറുത് എന്ന് നമുക്ക് അറിയില്ല. അപ്പോൾ 8 ബൈ 14 നമുക്ക് ചെറുതാക്കിയിട്ട് നമ്മൾ എഴുതിയിട്ടുണ്ട് 4 ബൈ 7 എന്ന്. അപ്പോൾ ഇത് കാണുമ്പോൾ, ഈ ഭിന്നസംഖ്യ കാണുമ്പോൾ ഏതാ വലുത് ഏതാ ചെറുത് എന്ന് നമുക്ക് അറിയില്ല. അപ്പോൾ ഒന്നുകിൽ ഇതിനെ ഹരിച്ചിട്ടുള്ള സംഖ്യ കണ്ടെത്തുക. 9 ബൈ 13 നും 4 ബൈ 7 നും തുല്യമായിട്ടുള്ള ദശാംശ സംഖ്യ നമ്മൾ ഹരിച്ചിട്ട് കണ്ടെത്തണം. ഒന്ന് ഹരിച്ച് നോക്കുക. 9 13 കൊണ്ട് ഹരിക്കുമ്പോൾ ഹരിക്കാൻ കഴിയില്ല, അതുകൊണ്ട് നമ്മൾ ഇവിടെ ഒരു പോയിൻ്റ് ഇട്ട് കൊടുക്കും, ഇവിടെ ഒരു 0 ഇട്ട് കൊടുക്കും. അപ്പോൾ ഒരു 6 തവണയാണ് പോവുക. 6 13 78, 2 8 10 12 എന്ന് കിട്ടും. ഇതും നമുക്ക് പോവില്ല, ഒരു 0 കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ അവിടെ ഒരു 9 തവണ പോവും. 117 ശിഷ്ടം ഇവിടെ 3 എന്ന് കിട്ടും. അപ്പോൾ ഇവിടെ കിട്ടിയത് നമുക്ക് 0.69 എന്ന് കിട്ടി.
ഇനി 4/7 എത്രയെന്നുള്ളത് നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഇത് നമുക്ക് 0.69 എന്നാണ് കിട്ടിയത്. ഇനി 4/7 അതിനെ നമ്മൾ ഹരിക്കുമ്പോൾ 4 × 7 കൊണ്ട് ഹരിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളൊരു 0 ഇട്ട് കൊടുക്കും, ഇവിടെ ഒരു 0.2 ഇട്ട് കൊടുക്കും. നമുക്ക് 5 തവണ പോവും. 5 × 7 = 35, ശിഷ്ടം 5. വീണ്ടും ഒരു 0 ഇട്ട് കൊടുക്കാം. 7 × 7 = 49. ആ ഒരു സ്ഥാനം തന്നെ നമ്മൾ കണ്ടെത്തിയാൽ മതി, കാരണം ഇവിടെ 0.6 നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് 0.5 എന്ന് ഒരു സ്ഥാനം തന്നെ കണ്ടെത്തിയാലും മതി. അപ്പോൾ ഇതിലേതാ വലുത്? 0.6 ആണ് വലുത് അല്ലേ. അപ്പോൾ ഒന്നാമത്തെ ബോക്സിൽ നിന്നും കറുപ്പ് കിട്ടാനാണ് നമുക്ക് ചാൻസ് കൂടുതൽ. അപ്പോൾ ഒന്നുകിൽ ഇങ്ങനെ ഹരിച്ചിട്ട് നമ്മൾ കണ്ടെത്തുക, അല്ലെങ്കിൽ നമ്മൾ ഇതിനെ ഭിന്നസംഖ്യകളായിട്ട് തന്നെ നമുക്ക് ഏതാണ് വലുത് ചെറുത് എന്ന് കണ്ടെത്താൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ 9/13 ഛേദം ഇവിടെ 13 അല്ലേ. 4/7 അതായത് രണ്ടും 9/13 അല്ലെങ്കിൽ 4/3 വലുത് എന്ന് നമുക്ക് നോക്കണം. അപ്പോൾ അതിനു വേണ്ടി ഇവിടെ ഛേദങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഗുണിച്ചു കൊടുക്കുക. അപ്പോൾ 9/13 × രണ്ടാമത്തെ ഭിന്നസംഖ്യ അവിടെ 4/7 അതിൻ്റെ ഛേദങ്ങൾ കൊണ്ട് നമ്മളിവിടെ ഗുണിച്ചു കൊടുക്കും. 7/7 എന്ന് പറഞ്ഞാൽ 1 എന്നാണ് അർത്ഥം. അപ്പോൾ ഇങ്ങനെ ഛേദങ്ങൾ തുല്യമാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഗുണിച്ചു കൊടുക്കുന്നത്. അപ്പോൾ 9/7 = 63/91 എന്ന് കിട്ടും. ഇനി 4/7 നമ്മൾ 9/13 ഛേദം കൊണ്ട് ഗുണിച്ചു കൊടുക്കുക. അപ്പോൾ 4 × 13 / 7 × 13 അപ്പോൾ നമുക്ക് 52/91 എന്ന് കിട്ടും. അപ്പോൾ ഇവിടെ ഛേദങ്ങൾ തുല്യമായിട്ടുള്ള ഭിന്നസംഖ്യകളാക്കി മാറ്റി നമ്മൾ 9/13 4/7 ഛേദങ്ങൾ തുല്യമായിട്ടുള്ള ഭിന്നസംഖ്യകളാക്കി നമ്മൾ മാറ്റി. അപ്പോൾ ഇതിലേതാ വലുത്? 63/91 ആണ് വലുത്. അപ്പോൾ നമുക്ക് പറയാൻ പറ്റും ഒന്നാമത്തെ ബോക്സിൽ നിന്ന് കറുത്ത മുത്ത് കിട്ടാനാണ് ചാൻസ് കൂടുതൽ, സാധ്യത കൂടുതൽ എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ ഇത് ഒന്നുകിൽ ഹരിച്ചിട്ടുള്ള ആ സംഖ്യ കണ്ടെത്തിയിട്ട് ഏതാ വലുത് നോക്കാം, ഛേദങ്ങൾ തുല്യമായാൽ മാത്രമേ നമുക്ക് ഏതാ വലിയ ഭിന്നസംഖ്യ എന്ന് പറയാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഒന്നുകിൽ ഈ രീതിയിൽ ചെയ്യാം, അല്ലെങ്കിൽ ഹരിച്ച് നോക്കിയിട്ട് നമുക്ക് അങ്ങനെ കാണാനും സാധിക്കും. ഇനി പേജ് നമ്പർ 71 മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. പേജ് നമ്പർ 71 തേർഡ് ക്വസ്റ്റ്യൻ. ഒരാളോട് ഒരു 2 സംഖ്യ പറയാൻ ആവശ്യപ്പെടുന്നു. പറയുന്ന സംഖ്യ പൂർണ്ണവർഗമാവാനുള്ള സാധ്യത എത്ര? അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ 2 സംഖ്യകളാണ് പറയാൻ ആവശ്യപ്പെട്ടത്. അപ്പോൾ 2 സംഖ്യകൾ എന്ന് പറയുമ്പം എവിടം മുതൽ എവിടം വരെയാണ് ഉണ്ടാവുക? 10 സ്റ്റാർട്ട് ചെയ്യുക. 10, 11, 12 etc. 2 സംഖ്യകളുടെ അവസാനം എന്ന് പറയുമ്പോൾ 99. അപ്പോൾ ഇവിടെയുള്ള എണ്ണമാണ് നമ്മൾ ആദ്യം കണ്ടെത്തേണ്ടത്. എണ്ണം കാണണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? നമ്മൾ സമാന്തര ശ്രേണിയിൽ ചാപ്റ്ററിൽ പഠിച്ചിട്ടുണ്ട് (n = xn − x1/d+1). അപ്പം 99 − 10/d എന്ന് പറയുമ്പോൾ ഇവിടെ 1 തന്നെയാണ് അല്ലേ. പൊതുവ്യത്യാസം ഇവിടെ 1 + 1 = ചെയ്യുമ്പോൾ നമുക്ക് 89 + 1 എന്ന് കിട്ടും. ഇത് ഹരിക്കുമ്പോൾ നമുക്ക് 89 എന്ന് കിട്ടും. 99 - 10 89. 89/1 എന്ന് പറയുമ്പോൾ 81 തന്നെ. 89 + 1 ആഡ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 90 എന്ന് കിട്ടും. അപ്പോൾ 10 മുതൽ 99 വരെ എത്ര സംഖ്യകളാണുള്ളത്? 90 സംഖ്യകളാണുള്ളത്. അപ്പോൾ ഇവിടെ 2 സംഖ്യകളുടെ എണ്ണം 90. അപ്പോൾ നമ്മളോട് ചോദിച്ചത് 2 സംഖ്യകൾ ഒരാളോട് പറയാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ ആ പറയുന്ന സംഖ്യ പൂർണ്ണവർഗമാവാനുള്ള സാധ്യത എത്ര? അപ്പോൾ നമുക്കിവിടെ കണ്ടെത്തേണ്ടത് പൂർണ്ണവർഗമാവാനുള്ള സാധ്യത. നമ്മളിവിടെ കണ്ടെത്തിയത് ആകെ 2 സംഖ്യകളുടെ എണ്ണമാണ്. ആകെ സാധ്യതയാണ് നമ്മളിവിടെ കണ്ടെത്തിയത്, അത് 90. ഇനി ഇതിൽ പൂർണ്ണവർഗമാവാനുള്ള സാധ്യത എന്ന് പറയുമ്പോൾ പൂർണ്ണവർഗങ്ങൾ ഏതൊക്കെയാണ് നമ്മൾ കണ്ടെത്തണം. 10 നും 99 നും ഇടയിലുള്ള പൂർണ്ണവർഗങ്ങളുടെ എണ്ണമാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. അപ്പോൾ പൂർണ്ണവർഗങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം 1² 2² 3² അങ്ങനെയുള്ള സംഖ്യകൾ അല്ലേ. അപ്പോൾ 1 2² 4 3² 9 4² 16
25, 5 സ്ക്വയർ 6 സ്ക്വയർ 36, 7 സ്ക്വയർ 49, 8 സ്ക്വയർ 64, 9 സ്ക്വയർ 81. പക്ഷേ നമുക്ക് 10 99 ഇടയിലുള്ള എന്താണ് വേണ്ടത്? പൂർണ്ണ വർഗ്ഗങ്ങളാണ് വേണ്ടത്. അപ്പോൾ ഈ 1, 4, 9 വേണ്ട. രണ്ടക്ക സംഖ്യകൾക്കിടയിലുള്ള പൂർണ്ണവർഗ്ഗങ്ങളാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ എത്ര എണ്ണാണുള്ളത്? 1, 2, 3, 4, 5 6 ഉണ്ട് അല്ലേ. ഈക്വൽ ടു 6 ഇവിടെ പൂർണ്ണവർഗ്ഗങ്ങൾ ഉള്ളത്. അപ്പോൾ രണ്ടക്ക സംഖ്യകളിൽ പൂർണ്ണവർഗ്ഗമാവാനുള്ള സാധ്യത എത്രയാണെന്ന് ചോദിച്ചാൽ, പൂർണ്ണവർഗ്ഗങ്ങളുടെ എണ്ണം ഡിവൈഡഡ് ബൈ ആകെ രണ്ടക്ക സംഖ്യകളുടെ എണ്ണം, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ എത്ര കിട്ടും? 6 ÷ 90 എന്ന് കിട്ടും. ആകെ രണ്ടക്ക സംഖ്യകൾ 90 ആണുള്ളത്. അപ്പോൾ ഇതിനെ രണ്ടിനെയും നമുക്ക് 6 ÷ 8 തന്നെ ഡിവൈഡ് ചെയ്യാം. 6 നമ്മൾ ചെറുതാക്കാം. 6 കൊണ്ട് ഹരിച്ചാൽ 1 എന്ന് കിട്ടും. 90 കൊണ്ട് ഹരിച്ചാൽ നമുക്ക് 15 എന്ന് കിട്ടും. അപ്പോൾ എത്രയുടെ ആൻസർ? 1/15 എന്നാണ് ആൻസർ. ഇനി പേജ് നമ്പർ 71 തന്നെ 4 ക്വസ്റ്റ്യൻ ചെയ്യാം. 1 to 50 വരെയുള്ള എണ്ണൽ സംഖ്യകൾ ഓരോന്നും ഓരോ കടലാസ് കഷ്ണങ്ങളിൽ എഴുതി ഒരു പെട്ടിയിലിട്ടിട്ടുണ്ട്. 1 to 50 വരെയുള്ള എണ്ണൽ സംഖ്യകൾ ഓരോന്നും ഓരോ കടലാസ് കഷ്ണങ്ങളിൽ എഴുതി ഒരു പെട്ടിയിലിട്ടിട്ടുണ്ട്. അപ്പം 1, 2, 3 തുടങ്ങിയ സംഖ്യകൾ ഒരു കടലാസിൽ എഴുതിയിട്ട് നമ്മളൊരു ബോക്സിലിട്ടുകയാണ്. അപ്പം 1 എത്ര വരെയുള്ള സംഖ്യകളാണ് അവിടെ ഉള്ളത്? 50 വരെയുള്ള സംഖ്യകൾ. അപ്പോൾ നമ്മളൊരു ബോക്സ് വരച്ച് അത് എഴുതി, അതിൽ എത്ര എണ്ണമാണ് നമ്മളിവിടെ ടോട്ടൽ നിറഞ്ഞ് എഴുതേണ്ടത്? എത്ര സംഖ്യകളാണോ, അല്ലാതെ ഇത് ആഡ് ചെയ്ത് എഴുതരുത്. സംഖ്യകളുടെ എണ്ണമാണ് നമ്മളിവിടെ ടോട്ടൽ ആകെ എന്ന് പറഞ്ഞ് എഴുതുന്നത്. ആകെ എത്ര എണ്ണമാണ്? 50. അപ്പോൾ നമ്മളോട് ചോദ്യം, ഇതിൽ നിന്ന് നമ്മളൊരു കടലാസ് എടുക്കുകയാണ്. അപ്പോൾ അതിന് മുമ്പ് കിട്ടാൻ പോകുന്ന സംഖ്യയെക്കുറിച്ച് അഭാജ്യ സംഖ്യ എന്നോ 5 ഗുണിതമെന്നോ ഒരു ഊഹവും പറയണം. ഏത് ഊഹം പറയുന്നതാണ് നല്ലത്? എന്തുകൊണ്ട്? അപ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻ ഇതാണ്, അതിൽ നിന്ന് അഭാജ്യ സംഖ്യ കിട്ടാനുള്ള സാധ്യത കണ്ടെത്തണം, 5 ഗുണിതം കിട്ടാനുള്ള സാധ്യതയും കണ്ടെത്തണം, എന്നിട്ട് ഏത് കിട്ടാനാണ് നമുക്ക് സാധ്യത കൂടുതൽ എന്ന് നമ്മൾ കണ്ടെത്തണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അഭാജ്യ സംഖ്യകൾ കിട്ടാനുള്ള സാധ്യത കണ്ടെത്താം. അപ്പോൾ 1 to 50 വരെയുള്ള സംഖ്യകളിൽ 1 to 50 വരെയുള്ള സംഖ്യകളിൽ അഭാജ്യ സംഖ്യകളുടെ എണ്ണം ഒന്ന് നമുക്ക് കണ്ടെത്താം. അഭാജ്യ സംഖ്യകളുടെ എണ്ണം ഒന്ന് കാണാം. അഭാജ്യ സംഖ്യകൾ എന്ന് പറഞ്ഞാൽ എന്താ? വിഭജിക്കാൻ പറ്റാത്ത സംഖ്യകളാണ് നമ്മൾ അഭാജ്യ സംഖ്യകൾ എന്ന് പറയാം. അപ്പോൾ 1 എന്ന് പറഞ്ഞ സംഖ്യ അഭാജ്യ സംഖ്യയല്ല, ഭാജ്യ സംഖ്യയല്ല. 1 അഭാജ്യ സംഖ്യയിലും ഭാഗ്യ സംഖ്യയിലും കൂട്ടാൻ പാടില്ല. എന്താണ് നമുക്ക് അഭാജ്യ സംഖ്യ ഭാജ്യ സംഖ്യ എന്നൊന്ന് നോക്കാം. ഇപ്പോൾ നമുക്ക് 4 എങ്ങനെ എഴുതാം? 2 ഗുണനഫലമായിട്ട് എഴുതാൻ സാധിക്കും. 2 × 2 എന്ന് എഴുതാം. അതുകൂടാതെ 4 × 1 എന്നും എഴുതാം. ഇനി 6 നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? 6 = 2 × 3 എന്നും എഴുതാം. 6 × 1 എന്നും എഴുതാം. ഇനി 8 എങ്ങനെ എഴുതാൻ സാധിക്കും? 8 = 2 × 4 എന്നും എഴുതാം. 8 × 1 എന്നും എഴുതാം. പക്ഷേ ഇവിടെ നമ്മളൊരു 2 എടുക്കുക. 2 ഏതെങ്കിലും 2 സംഖ്യകളുടെ ഗുണനഫലമായിട്ട് എഴുതാൻ സാധിക്കുമോ? 2 × 1 എന്ന് നമുക്ക് ഏത് സംഖ്യകൾ നമുക്ക് 1 × എന്ന് പറഞ്ഞിട്ട് എഴുതാൻ സാധിക്കും. പക്ഷേ ഇങ്ങനെ വിഭജിക്കാൻ പറ്റാത്ത 2 നമുക്ക് 1 മാത്രമേ ഇൻറ്റു ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഏത് സംഖ്യ നമുക്ക് 10 × 10 × 1, 9 × 9 × 1 അങ്ങനെ എഴുതാൻ സാധിക്കും. പക്ഷേ ഇങ്ങനെ ഈ 1 കൊണ്ടല്ലാതെ വേറെ ഏതെങ്കിലും 2 സംഖ്യകളുടെ ഗുണനഫലമായി എഴുതാൻ പറ്റാത്ത സംഖ്യകളെയാണ് നമ്മൾ അഭാജ്യ സംഖ്യ എന്ന് പറയാം. 2 സംഖ്യകളുടെ ഗുണനഫലമായി എഴുതാൻ പറ്റാത്ത സംഖ്യകളാണ് അഭാജ്യ സംഖ്യകൾ. അപ്പോൾ ഈ 4, 6, 8 ഭാജ്യ സംഖ്യകൾ, അതൊക്കെ നമുക്ക് വിഭജിക്കാൻ പറ്റും. ഇങ്ങനെ 2 സംഖ്യകളുടെ ഗുണനഫലമായി എഴുതാൻ സാധിക്കും. അപ്പോൾ അതൊക്കെ ഭാജ്യ സംഖ്യകളാണ്. വിഭജിക്കാൻ പറ്റാത്ത സംഖ്യകൾ അഭാജ്യ സംഖ്യകളുമാണ്. അപ്പോൾ നമുക്ക് നോക്കാം, അഭാജ്യ സംഖ്യകൾ നമ്മൾ 1 to 50 വരെയുള്ള സംഖ്യകളിൽ അഭാജ്യ സംഖ്യകളുടെ എണ്ണം ആദ്യം കണ്ടെത്തണം. അപ്പോൾ ഏതൊക്കെയാണെന്ന് നോക്കാം. 1 ഭാജ്യ സംഖ്യയോ അഭാജ്യ സംഖ്യയോ അല്ല, 2 അഭാജ്യ സംഖ്യയാണ്, വിഭജിക്കാൻ പറ്റില്ല. 3, 5, 7, 11, 13, 17, 19,
29 31 37 41 43 47 ഇതാണ് 1 മുതൽ 50 വരെയുള്ള സംഖ്യകളിലെ അഭാജ്യ സംഖ്യകൾ. ഇത് 15 എണ്ണമാണ് ഉള്ളത്, 15 എണ്ണം. അപ്പോൾ 1 മുതൽ 50 വരെയുള്ള സംഖ്യകളിൽ ഇങ്ങനെ ഒരു പെട്ടിയിൽ ഇട്ടിട്ടുണ്ട്. അതിൽ നിന്ന് നമ്മൾ ഒന്ന് എടുക്കുമ്പോൾ നമുക്ക് അഭാജ്യ സംഖ്യ കിട്ടാനുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ അഭാജ്യസംഖ്യകളുടെ എണ്ണം 15. 15 ഡിവൈഡഡ് ബൈ ഇവിടെ ആകെ എണ്ണം 50. 15 ഡിവൈഡഡ് ബൈ 50 എന്ന് കിട്ടും. അപ്പോൾ മുകളിലും താഴെയും നമ്മൾ 5 കൊണ്ട് ഹരിച്ച് ഈ ഭിന്നസംഖ്യയെ ചെറുതാക്കുക. അപ്പോൾ 15 5 കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് 3 എന്ന് കിട്ടും. 50 5 കൊണ്ട് ഹരിക്കുമ്പോൾ 10 എന്ന് കിട്ടും. അപ്പോൾ 3/10 0.3 എന്ന് എഴുതാൻ സാധിക്കും. ഇനി അടുത്ത തന്നെ നമ്മൾ അതിലൂടെ പറഞ്ഞത് 5 ഗുണിതമാവാനുള്ള സാധ്യത എത്ര. അപ്പോൾ 1 മുതൽ 50 വരെയുള്ള സംഖ്യകളിൽ ആദ്യം 5 ഗുണിതങ്ങൾ എത്ര എണ്ണം ഉണ്ടെന്ന് നമ്മൾ കാണണം. 5 ഗുണിതങ്ങൾ ഈക്വൽ ടു 5, 10, 15, 20, 25, 30, 35, 40, 45, 50. അങ്ങനെ എത്ര എണ്ണ ഉള്ളത്? 10 ഉണ്ട് അല്ലേ, 10 ഉള്ളത്. അപ്പോൾ നമുക്ക് 1 മുതൽ 50 വരെയുള്ള സംഖ്യകളിൽ നമ്മളൊരു സംഖ്യ എടുക്കുകയാണ്, ഒരു കടലാസ് നമ്മൾ എടുക്കുകയാണെങ്കിൽ അതിൽ നിന്ന് 5 ഗുണിതങ്ങൾ കിട്ടാനുള്ള സാധ്യത എന്ന് പറയുമ്പോൾ 5 ഗുണിതങ്ങൾ കിട്ടാനുള്ള സാധ്യത ഈക്വൽ ടു എത്ര എഴുതുക നമ്മൾ? 10 ÷ ആകെ സംഖ്യകൾ അവിടെ 50. 10 ÷ 50 എന്ന് കിട്ടും. അപ്പോൾ ഇതിനെ നമുക്ക് ചെറുതാക്കിയിട്ട് എങ്ങനെ എഴുതാൻ സാധിക്കും? 1/5 എന്ന് എഴുതാം. 0 ക്യാൻസലായി, നമുക്ക് 1/5 എന്ന് എഴുതാൻ സാധിക്കും. അപ്പോൾ 1/5 ഇനി നമ്മൾ ഭിന്നസംഖ്യയാക്കി എഴുതുമ്പോൾ ഹരിക്കാൻ പറ്റൂല അല്ലേ. അപ്പോൾ ഇവിടെ 0 ഇട്ട് കൊടുക്കും, ഇവിടെ 0.0 ഇട്ട് കൊടുക്കും. അപ്പോൾ 2 × 5 = 10 = 0.2 എന്ന് കിട്ടി. അപ്പോൾ നമ്മളോട് ചോദിച്ചിട്ടുണ്ട് ഏത് ഊഹം പറയുന്നതാണ് നല്ലത്, അഭാജ്യസംഖ്യ കിട്ടുന്നതാണോ അല്ലെങ്കിൽ 5 ഗുണിതം കിട്ടുന്നതാണോ പറയാൻ നമുക്ക് ഊഹം, ഏത് ഊഹമാണ് നല്ലതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ അഭാജ്യസംഖ്യകൾ കിട്ടാനാണ് ചാൻസ് കൂടുതൽ, സാധ്യത കൂടുതൽ, അഭാജ്യസംഖ്യ ആവാനാണ് സാധ്യത കൂടുതൽ. 1.3 1.2 ആണ് നമുക്ക് കിട്ടിയത്, അതുകൊണ്ട് അഭാജ്യസംഖ്യ കിട്ടാനാണ് ചാൻസ് കൂടുതൽ.